പ്രസവിച്ച അമ്മ കുഞ്ഞിനെ വലിച്ചെറിയുന്നു. അനുജനെ ഞെരുക്കിക്കൊല്ലുന്നു. കഴുത്തു പിടിച്ചു ഞെരുക്കിക്കൊല്ലുന്നു ജ്യേഷ്ഠൻ. റോഡിൽ കൂടി 543 MP-മാർ റോഡിൽ കൂടി ചീറിപ്പായുന്നു. രോഗിയെ കൊണ്ട് പോകുന്നു ആംബുലൻസ് വണ്ടി. പോലീസ് തടഞ്ഞു നിർത്തുന്നു. മന്ത്രിയെ വണ്ടി വിടുന്നു പോലീസ്. പഠിച്ചിട്ടും പഠിക്കാത്ത വോട്ടർമാർ വോട്ട് ചെയ്യുന്നു. പ്രസവിച്ച അമ്മ കുഞ്ഞിനെ വലിച്ചെറിയുന്നു. രണ്ടായി മുറിച്ചിട കുഞ്ഞിനെ നാം, തുണ്ടാക്കി മാറ്റിടാം കുഞ്ഞിനെ നാം. ദേശീയ പതാക പറക്കുന്നു. നാട്ടിൽ നല്ല ജനമുണ്ട്, മൃഗമായ മനുഷ്യനുണ്ട്.